ഓപ്ഷനുകൾ. ബ്ലാക്ക് ടാഗ് നിലമ്പൂർ റോഡ് വണ്ടൂർ. ബ്ലാക്ക് ടാഗ് നിലമ്പൂർ റോഡ് വണ്ടൂർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കടന്നാക്രമിച്ച് തൃത്താല MLA VT ബൽറാം. വണ്ടൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കാളികാവിൽ നടത്തിയ പ്രതിഷേധ സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിക്കെതിരെ മുന്നിൽ നിന്ന് പടനയിക്കാൻ ആർക്കെങ്കിലും ആർജവമുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അതിനുള്ള തെഞ്ചേടമുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്കാണ് എന്നുള്ളത് നമുക്ക് നമുക്ക് ഓർമ്മയില്ലേ? ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പല്ലേ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നമ്മുടെ ഇവിടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു പരിപാടിക്ക് പോയത് അല്ലേ? പിണറായി വിജയൻ ഭോപ്പാലിലെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നിന്ന് വണ്ടിയിൽ ആ പരിപാടിക്ക് പോകുന്നതിനിടയിലാണ് മധ്യപ്രദേശ് പോലീസിലെ ഒരു കോൺസ്റ്റബിൾ വന്ന് കൈ കാണിച്ചിട്ട് പറഞ്ഞത്, സാർ അവിടെ RSS എന്തോ പ്രകടനം നടക്കുന്നുണ്ട് നിങ്ങളുടെ പരിപാടി സ്ഥലത്തേക്ക്. കേട്ട പാതി കേൾക്കാത്ത പാതി വണ്ടി തിരിക്കുകയാണ്. നേരെ വണ്ടി വിടുന്നത് ഭോപ്പാൽ എയർപോർട്ടിലേക്കാണ്. അവിടെ നിന്ന് വണ്ടി കയറി നേരെ തിരുവനന്തപുരത്ത് എത്തിയിട്ടാണ് അദ്ദേഹത്തിന് ശ്വാസം നേരെ വീണത്. പാവം നമ്മളെ ഇരട്ടച്ചങ്കൻ എന്നൊക്കെ വിളിച്ച് ഒരുപാട് അധിക്ഷേപിക്കാറുള്ള ആളാണ്. ആ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി CPM പോളിറ്റ് ബ്യൂറോ അംഗം, ആ പിണറായി വിജയൻ തിരിഞ്ഞോടിയ അതേ മധ്യപ്രദേശിലാണ്, അതേ ഭോപ്പാലിനടുത്തുള്ള മാൻസോറിലാണ് സംഘപരിവാർ സർക്കാർ നൂറുകണക്കിന് കർഷകരെ ആക്രമിച്ച് 6-7 കർഷകരെ വെടിവെച്ച് വീഴ്ത്തിയപ്പോ ആ മരിച്ചു വീണ കർഷകരെ കാണാനും അവരുടെ കുടുംബങ്ങളെ സമാശ്വസിപ്പിക്കാനും വേണ്ടി അവിടെ ഒരു രാഷ്ട്രീയ നേതാവ് ഓടിയെത്തിയത്.